الصالحين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بكنده والله بكنده وركته. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب لا إله إلا الله محمد رسول الله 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 لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم ولا حول ولا قوة إلا بالله العلي العظيم ولا حول ولا قوة إلا بالله العلي العظيم
ولا حول ولا قوة إلا بالله العلي العظيم. سبوح قدوس ربنا ورب الملائكة والروح. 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 لا إله إلا الله وحده لا شريك له, له الملك وله الحمد يحيي ويميت, وهو حي قائم قادر لا ينام ولا يموت أبدا, ذو الجلال والإكرام بيده الخير, وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له, له الملك وله الحمد يحيي ويميت, وهو حي قائم قادر لا ينام ولا يموت أبدا, ذو الجلال والإكرام بيده الخير, وهو على كل شيء قدير. اللهم إني أعوذ بك أن أشرك بك شيئا أعلمه وأستغفرك مما لا أعلمه, تبت إليك ورجعت إلى دين الإسلام وأسلمت, وأقول أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. اللهم إني أعوذ بك أن نشرك بك شيئا أعلمه وأستغفرك مما لا أعلمه, تبت إليك ورجعت إلى دين الإسلام وأسلمت, وأقول أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره. يا قيوم يا مرشد يا فعال لما يريد. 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 وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. وعنت الوجوه للحي القيوم وقد خاب من حمل ظلما. طاسين حميم عين سين قاف حميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان. طاسين
بينهما برزخ لا يبغيان واسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان طاسين حاميم عين سين قاف حاميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهرا مرادی شیخ ثقافی مرادی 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 شیخ ثقافی مرادی أنا المضطر أرجو منك عفوا ومن يرجو رضاك فلن يخيبا مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي وأسفا على عمره تفلى ولم أكسب به إلا ذنوبا مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي وذلات العظيمة تغفيرنها بعفوك ربي ذلات الهباء مرادي يا مرادي يا مرادي مرادي شيخ ثقافي مرادي إلا أعلم പ്രത്യേകിച്ച് ഈ സഖാഫിയ റാത്തീവിന്റെ മജ്ലിസിൽ വന്ന നിരവധി രോഗികളുണ്ട്.
ഡോക്ടർമാര് കൈവിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകാതെ നേരെ വന്ന മൂന്നോളം രോഗികളുണ്ട്. സ്ത്രീകളുടെ ഭാഗത്തും ധാരാളം രോഗികളുണ്ട്. അമുസ്ലിം സുഹൃത്തുക്കളായ രോഗികളും ഇവിടെ നിൽപ്പുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ ദിക്റുകൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിന്റെ അകത്തുള്ള എല്ലാ മുറാദുകളും എല്ലാ ഉദ്ദേശങ്ങളും നിങ്ങൾ റബ്ബിന്റെ മുമ്പിലേക്ക് ഹൃദയം തുറന്നു വെച്ച് നിങ്ങൾ ചൊല്ല്. ഈ റാത്തീബ് കയ്യലോടുകൂടി അള്ളാഹു തആല എന്റെ മശായിഖന്മാരുടെ ഹക്ക് കൊണ്ട് ഉപ്പാപ്പാമാരുടെ ബറക്കത്ത് കൊണ്ട് ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകും ഒരൊറ്റ രോഗിയുടെ രോഗം നിശേഷം അള്ളാഹു ശിഫയാക്കാതെ ഈ സദസ്സിൽ നിന്ന് വിട്ടുപോകുകയില്ല. അള്ളാഹുവേ നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂർ നിന്നും വന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ ദിക്ര് ചൊല്ലുമ്പോ മനസ്സ് റബ്ബിലേക്ക് അർപ്പിച്ച് ചൊല്ല്. അശ്ഹദു അല്ല മഅബൂദ ഇല്ലല്ലാഹ്, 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 അശ്ഹദു അല്ല മഅബൂദ ഇല്ലല്ലാഹ്. ഇലാഹി അന്ത മഖ്സൂദി അകമ ലൂബി, ഇലാഹി ദംറാ മസ്ബി അംറാദനാ യാ ശാഫി അൽഅംറാ, യാ ശാഫി അൽഅംറാ മസ്ബി അംറാദനാ യാ ശാഫി അൽഅംറാ, യാ ശാഫി അൽഅംറാ അല്ലാഹുമ്മ ശാഫി അംറാദനാ യാ ശാഫി അൽഅംറാ, യാ ശാഫി അൽഅംറാ അല്ലാഹുമ്മ ശാഫി അംറാദനാ ശാഫി അൽഅംറാ മസ്ബി അംറാദനാ യാ ശാഫി അൽഅംറാ.
أشهد أن لا مقصود إلا الله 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 أشهد أن لا إلا الله أشهد أن لا مقصود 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 إلا الله أشهد أن لا موجود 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 إلا الله اللهك مطلوبي إلهي أنت مقصودي ولله مطلوبي ولله مطلوبي إلهي أنت مقصودي ولله مطلوبي ولله يا شافي الأمراض يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض
اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها إلا الله اللهم صل على سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزنة عرشك سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزنة عرشك سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزنة عرشك سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزنة عرشك اللهم صل على محمد أنزله المقعد صدق عندك يوم القيامة اللهم صل على محمد أنزله المقعد صدق عندك يوم القيامة اللهم صل على محمد أنزله المقعد صدق عندك يوم القيامة اللهم صل على محمد أنزله المقعد صدق عندك يوم القيامة أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ذكر തീർന്നിട്ടില്ല കുറച്ചും കൂടി ബാക്കിയുണ്ട് കാസർഗോഡ് ഒരു മരിച്ച വീട്ടിൽ നമ്മുടെ ഖാദർ സാഹിബിന് പോവാനുള്ളത് കൊണ്ട് എൻ്റെ ഈ സദസ്സിൽ പങ്കെടുത്ത് ഇവിടുത്തെ പുണ്യം കരഗതമാക്കണമെന്ന് ആഗ്രഹിച്ച് എന്നോട് ഇന്നലെ പറഞ്ഞിരുന്നിങ്ങനെ ഉണ്ട് എന്തായാലും ഞാൻ പറഞ്ഞു നിങ്ങളുടെ മണ്ഡലമാണ് നിങ്ങളുടെ നാടാണ് എവിടുന്നോ വന്നിട്ട് തങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പിന്തുണയും സഹകരണം ഇല്ലെങ്കിൽ പിന്നെന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ആഗ്രഹിച്ചു ഇവിടെ വന്നതാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ സ്റ്റേജുകളിലും കാണുന്ന നമ്മുടെ ഖാദർ സാഹിബിന് അല്ലാഹു ആഫിയത്ത് ആരോഗ്യം ഇജ്ജത്ത് അല്ലാഹു കൊടുക്കട്ടെ അല്ലാഹു ഇജ്ജത്ത് ഏറ്റിക്കൊടുക്കട്ടെ ഈ സമുദായത്തിന് ദീർഘകാലം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ ആനുകൂല്യങ്ങളും പിടിച്ചു പറിച്ച് നമ്മുടെ അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കാൻ റബ്ബ് തൗഫീക്ക് നൽകട്ടെ ഇനി ഒരുപാട് കാലം ഇതുപോലെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ സ്റ്റേജിൽ അദ്ദേഹം മന്ത്രിയായി കാണാൻ നമുക്കൊക്കെ അല്ലാഹു തൗഫീക്ക് നൽകട്ടെ ഏത് സമയത്തും ടെലിഫോണിൽ വിളിച്ചാൽ എന്റെ സദസ്സിലേക്ക് ഓടിയെത്തുന്ന യു ടി ഖാദർ സാഹിബിനെ ഞാൻ പ്രത്യേകം ഒന്നും നന്ദി ഒന്നുമല്ല പറയുന്നത് ഈ സമയത്ത് ഞാൻ ദുആ ചെയ്യാം അതിനേക്കാൾ വലിയ നന്ദി ലോകത്തൊന്നുമില്ല ഒരു നമ്മുടെ മജ്ലിസ് സജൂപാർക്കിന്റെ പുതിയ അടുത്ത 2018 വർഷത്തിന്റെ കലണ്ടർ പുതിയ മുഖങ്ങളോടെ പുതിയ കുറെ കാര്യങ്ങൾ ചേർത്ത് കന്നഡത്തിലും മലയാളത്തിലുമായി ഇറങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഒരു ഔപചാരികമായൊരു ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു പോകും അപ്പൊ ഇപ്പൊ കലണ്ടർ ഉദ്ഘാടനം മാത്രം നിങ്ങളെ കയ്യിലേക്ക് തരുന്നത് പിന്നെയാണ് കാരണം അതിനിടയ്ക്ക് നമ്മൾ ദിക്റും ദുആക്കെ ഹല്ലത്താകും അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ എല്ലാവർക്കും തരാം കലണ്ടർ എത്ര മാത്രം അടിച്ചിട്ടുണ്ട് അപ്പൊ ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹത്തിന് നമ്മൾ അവസരം ഒരുക്കി കൊടുക്കുകയാണ് അല്ലാഹു ഈ സദസ് സ്വീകരിക്കട്ടെ വലിയൊരു സദസ്സാക്കി അല്ലാഹു ഇതിനെ മാറ്റട്ടെ വആഖിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ بسم الله الرحمن الرحيم الله اكبر الله اكبر الله اكبر لا اله الا الله والله اكبر الله اكبر ولله الحمد
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين لا إله إلا أنت سبحانك إني شر من الظالمين كافها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كافها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كافها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كافها يا عين صاد كفايتنا حميم عين سين قاف حمايتنا يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير فسيكفيكهم الله وهو السميع العليم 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 ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ إني توسلت بالمختار يا أشرف من راق السماوات سر الواحد الأحد يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم رب الجمال تعالى الله خالقه فمثله في جميع الخلق لم أهدي يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم والآل والسهب أهل المجد قاطبة بحر السماء وأهل الجود والمدد يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم
بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا فاعلم أنه لا إله إلا الله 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 محمد رسول الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم لا إله إلا الله محمد رسول الله صلى الله عليه وسلم الله حق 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 لا إله إلا الله لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله ها هو حي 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 إلهي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي يا هو يا الله يا حق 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 الله لطيف بعباده يرزق من يشاء وهو القوي العزيز يا لطيف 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 يا
Ya Latif. Ya Kareem, Ya Mannan, Ya Hayyu, Ya Qayyum. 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 Ilahi anta maqsoodi ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. وآخر دعوانا أن الحمد لله رب العالمين. إني دعاء شيئاً فوق غيره. നമ്മുടെ ദിക്ർ പൂർത്തിയായി പല പ്രയാസങ്ങളുമായി വളരെ വിദൂരത്തു നിന്ന് വന്ന ഒരുപാട് ആളുകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും മലപ്പുറത്തുനിന്നുമായി ഒക്കെ വന്ന ആളുകളുണ്ട്. ഞാൻ പറയുന്നത് എല്ലാവർക്കും തിരിഞ്ഞോളണമെന്നില്ല, കാരണം നമ്മളെ ഭാഷ തിരിയാത്തവരുണ്ട്. ഏതായാലും ദിക്ർ അതുപോലെ ആ മുസ്ലിം സഹോദരന്മാരുമുണ്ട്. നമ്മുടെ ഈ റാത്തീബിന്റെ സദസ്സിൽ വന്ന് നിരവധി രോഗികൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായ അത്ഭുതകരമായ അള്ളാഹുവിന്റെ ശിഫ കണ്ട് അതിൽ അടാതാകർഷിച്ചു വന്ന നിരവധി രോഗികൾ ഈ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവേ നീ ശിഫയാക്കി കൊടുക്കണേ. അള്ളാഹുവേ നിന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് റബ്ബേ. നീ വലിയ ദയാലുവാണ് റബ്ബേ. നീ വലിയ ഷാഫിയാണ് റബ്ബേ. നീ വലിയ നാസിറും മുഈനും സലാമുമാണ് റബ്ബേ. ഞങ്ങളുടെ കൺമുമ്പിലുള്ള ഞങ്ങളുടെ കൺമുമ്പിൽ പെടപെടക്കുന്ന രോഗികളെ നീ മിശ നേരം കൊണ്ട് ശിഫ കാണിച്ചു തന്നവനാണ് റബ്ബേ. നീ നിരവധി രോഗികളെ ഓരോ മാസത്തിലും ശിഫ ആക്കി കാണിക്കുന്നവനാണ് റബ്ബേ. നീ
അതുകൊണ്ട് നിന്നിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് അല്ലാഹ്. അല്ലാഹ് ഈ സദസ്സിനെ കാണുന്നുണ്ട് അല്ലാഹ്. ഈ റാത്തീബിനെ നീ കാണുന്നുണ്ട് അല്ലാഹ്. ഞങ്ങളടുത്ത് നീ ഉണ്ട് അല്ലാഹ്. ആ നിന്നോടാണ് റബ്ബേ ഞങ്ങൾ ചോദിക്കുന്നത്. ഒരൊറ്റ കാര്യം നീ ഹൈബാക്കി മടക്കല്ല അല്ലാഹ്. നീ ഹൈബാക്കി മടക്കല്ല അല്ലാഹ്. നീ ഹൈബാക്കി മടക്കല്ല. ഞാൻ അടുത്ത ചൊവ്വാഴ്ച ഉംറക്കായി പോവുകയാണ്. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങളെല്ലാം ഞങ്ങൾക്ക് ആഫിയത്തോടു കൂടി എല്ലാ അമലുകൾ ചെയ്യാനും ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയിൽ പോയി നല്ലോണം ദുആറക്കാനൊക്കെ ആഫിയത്ത് വേണം. എന്തിനാണെന്നറിയോ ആഫിയത്ത്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദ്വാരക്കണം എന്ന് നിങ്ങൾ പറയും. അങ്ങനെ ദ്വാരക്കണമെങ്കിൽ ആഫിയത്ത് വേണ്ടേ? അവിടെ ആഫിയത്തിന് വേണ്ടി നിങ്ങളെല്ലാം ദ്വാ ചെയ്യണം. എന്നെ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന നിരവധി സ്ത്രീകൾ ഇതിന്റെ ബാക്കിലുണ്ട്. അവിടെ സ്ക്രീനിലൂടെ അവർ കാണുന്നുണ്ടാവും. എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്കൊക്കെ വേണ്ടി ദ്വാരക്കണം. യാത്ര കബൂലിയത്തിന് വേണ്ടി ദ്വാരക്കണം. ഉംറ കബൂലിയത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ ദ്വാരക്കണം. ദുആ ചെയ്യാൻ പോകുന്നു. അതിന് മുമ്പ് ഇത് മുഹറം മാസം. ഇത് ഏത് മാസം? മുഹറം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് കലണ്ടറിൽ കൊല്ലത്തിന്റെ ആദ്യത്തെ മാസമാണ്. മഹാന്മാരായ അയ്മത്തുകളും സലഫു സാലിഹീങ്ങളൊക്കെ ഈ മുഹറം മാസത്തിന് ഒരുപാട് ഖുസൂസിയത്ത് പറഞ്ഞതായി കാണാം. മുഹറം മാസം പറക്കുന്നതിന് മുമ്പ് തന്നെ ആ കൊല്ലത്തിന്റെ മുഴുവൻ ഷർറുകളെയും മാറ്റിത്തരാൻ വേണ്ടി, മുഴുവൻ ഖൈറുകളെയും കിട്ടാൻ വേണ്ടി നിരവധി ദുആകൾ സലാത്തിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. മുഹറം മാസം എന്ന് പറയുന്നത് ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം കുറിച്ച ഒരു വലിയ സംഭവബഹുലമായ ഒരു മാസമാണ്. ആ മാസത്തിന്റെ എത്രയാണ് ഇന്ന് മുഹറം? ഇംഗ്ലീഷ് മാസം അല്ലല്ല, ഇന്ന് മാസം എത്രയാണ്? മുഹറം മാസം എത്രയാണ് എന്നാ ചോദിച്ചു. അങ്ങനെ ആയിക്കൂടാ, ഇന്ന് 22. അങ്ങനെ ആയാൽ എങ്ങനെ? നമുക്ക് മുഹറം അല്ലേ ഖുർആനിൽ പറയപ്പെട്ട മാസം? ഇംഗ്ലീഷ് മാസം, മലയാള മാസം. അപ്പൊ അതാർക്കും അറിയുന്നില്ല. അങ്ങനെ ആകരുത്. നമുക്ക് നമ്മുടെ മാസത്തെ പറ്റി മുഹറം പത്തല്ലാർക്കും അറിയാം. നോമ്പോക്കുന്നത് കൊണ്ട് മറ്റൊന്നും അറിയില്ല. അപ്പൊ മുഹറം മാസമാണ് ഈ മാസം. ഈ മാസത്തില് നമ്മുടെ കൊല്ലത്തിന്റെ തുടക്കമാണ്. ആ തുടക്കത്തിന്റെ മുഹറത്തിന്റെ റാത്തീബിലാണ് ഞമ്മക്കുള്ളത്. ഈ സമയത്ത് ഞമ്മക്ക് എന്താ ദ്വാരക്കാണെന്നറിയോ? ഈ കൊല്ലത്തിൽ ഒരു അപകടങ്ങളും ഒരു ബുദ്ധിമുട്ടുകളും ഒരു മുസീബത്തുകളും നമുക്കോ നമ്മുടെ കുടുംബത്തിനോ നമ്മളെ സഹായിക്കുന്നവർക്കോ വരരുത്. അതിനുവേണ്ടി നല്ലോണം ഇപ്പൊ ഞാൻ ദ്വാരക്കും. മുഹറം മാസത്തിൽ, ഈ മുഹറം മാസത്തിൽ ഈ മുടിപ്പുവിൽ വന്ന് രണ്ടാമത്തെ മുഹറമാണ് ഈ സാധുവായ ഞാൻ. ഒരു കൊല്ലവും 4 മാസമായി നമ്മുടെ ഈ റാത്തീബ് തുടങ്ങിയിട്ട്, ഒരു കൊല്ലവും 3 മാസമായി നമ്മുടെ റാത്തീബ് തുടങ്ങിയിട്ട്. ഈ സഖാഫിയ റാത്തീബ് ഇപ്പൊ നിങ്ങളൊക്കെ കേട്ടുവല്ലോ. പുതിയ പുതിയ കുറെ ഉസ്താദുമാരുണ്ട്. ആയാത്തുകളാലും ഹദീസുകളാലും ചുറ്റപ്പെട്ട ദിക്റുകളാണ് നമ്മുടെ ഹദ്ദാദിന്റെ റാത്തീബ് പോലെ. ഒരു മുജാഹിദിനിക്ക് പോലും ഈ റാത്തീബ് നിഷേധിക്കാൻ കഴിയില്ല. 1-2 ഷെയ്ഖന്മാരുടെ ആ ദിക്റുകൾ അങ്ങ് മാറ്റിവെച്ചാൽ ബാക്കി മുഴുവനും ആയത്തുകളും ഹദീസുകളും. അങ്ങനെ ഒരു വലിയ കറാമത്തുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൗത്ര പരമ്പരയിൽപ്പെട്ട അഹ്മദ് സഖാഫ് തങ്ങള് ഈ റാത്തീബ് മനാമിലൂടി കിട്ടി. അവിടുന്ന് അങ്ങനെ പരമ്പരയായി എരുമാട് അന്ത്യവിശ്രമം കൊള്ളുന്ന എന്റെ 3-ാമത്തെ വാപ്പയായ ഹസനു സഖാഫിന് കിട്ടി. അവരുടെ മകൻ അബൂബക്കർ സഖാഫിന് കിട്ടി. അങ്ങനെ പരമ്പരയായി ഈ സാധുവായിരിക്കും കിട്ടിയ റാത്തീബ്. സില്ലർ റാത്തീബല്ല. യാ മശായിഖ് എന്ന് വിളിച്ചാൽ ഇലാ ഹദ്റത്തി റസൂലില്ലാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 39-ാമത്തെ പിതാവ്, താജുൽ ഉലമയുടെ 38-ാമത്തെ പിതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ.
ആ പരമ്പരയുടെ കിതാബ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനിവിടെ വിതരണം ചെയ്തിരുന്നു. ഇപ്പൊ ആവശ്യമുള്ളവൻ ചോദിച്ചു വാങ്ങുക. ഇപ്പൊ ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, ഇവിടെ ഈ ചൂ പാർക്ക് തുടങ്ങി വെച്ച ഒരു വലിയ സംരംഭമാണ്. ലോകത്താർക്കും തുടങ്ങാൻ കഴിയാത്ത, അല്ലെങ്കിൽ തുടങ്ങിയിട്ടില്ലാത്ത, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ ഒരായത്തെങ്കിലും നോക്കി ഓതാൻ കഴിവ് വേണം. നോക്കി ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം വേണം എന്നാഗ്രഹിക്കുന്ന, അതിന് കഴിവില്ലാതിരുന്ന, അതിന് അറിവില്ലാതിരുന്ന നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ, അള്ളാഹുവേ അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനുമായി അവർക്ക് ഓതാനുള്ള കഴിവ്, അതിനെ ഹിഫ്ളാക്കാനുള്ള കഴിവ് നീ കൊടുക്കണേ അല്ലാഹ്. ആകെ രണ്ട് രണ്ടര മാസം കഴിയുമ്പോൾ കഴിഞ്ഞു, കൂട്ടക്ഷരത്തിലേക്ക് കയറി ഖുർആനിന്റെ മെല്ലെ മെല്ലെ ആയത്തുകളിൽ പിച്ചവെച്ച് ഓതാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷകരമാണ്. ഇവിടെ സംഘടന നേതാക്കന്മാരിരിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും അവരോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഉമ്മമാർ ഈ പെങ്ങന്മാർ ഓരോ നിസ്കാരവും അവർക്ക് 50-ഉം 40-ഉം വയസ്സാകുമ്പോൾ അവരുടെ നിസ്കരിച്ച നിസ്കാരങ്ങൾ മുഴുവനും ഫാത്തിഹ ഓതാൻ അറിയാതെ നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അവസ്ഥ എന്ത്? ആ ഫാത്തിഹ പഠിപ്പിക്കേണ്ട കടമ നമുക്ക് ഇല്ലേ? ഇവിടുത്തെ നേതാക്കന്മാർക്കും ഇവിടുത്തെ ഉലമാക്കൾക്കും ഇല്ലേ? എന്തുകൊണ്ട് നമ്മളത് ചിന്തിച്ചില്ല? ആട്ടെ, ഏതായാലും കഴിഞ്ഞ് തിരിച്ചു വരില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ അറിയാൻ ആഗ്രഹമുള്ള പെണ്ണുങ്ങൾ ആരെങ്കിലും ഈ യജു പാർക്കിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ടാമത്തെ ബാച്ച് തുടങ്ങാൻ പോവുകയാണ്. 10 മണി മുതൽ 1 മണി വരെയാണ് നമ്മുടെ മദ്രസ ടൈം. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ വിധി വിലക്കുകൾ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു തത്വശാസ്ത്രമാണല്ലോ പരിശുദ്ധ ദീന്. ആ ദീനിന്റെ വിധി വിലക്കുകൾ, അന്ധവിശ്വാസത്തിൽ നിന്നുള്ള മോചനം, ഇതൊക്കെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കാര്യവുമായി സഹകരിക്കണം. ഈ സമയത്ത് എന്റെ സുഹൃത്തുക്കളോട് ഒരൊറ്റ കാര്യം ആവശ്യപ്പെട്ട് ഞാൻ നമുക്ക് ദുആയിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും ഒരു ഭാരിച്ച, ഞാൻ എല്ലാ മാസത്തിലും പിരിവ് നടത്താറുണ്ട് എന്നുള്ള കംപ്ലൈന്റ് നിങ്ങൾക്ക് ഉണ്ടാകോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. കൈവുള്ളവർ തരണം. കൈവുള്ളവർ തന്നാൽ മാത്രമേ നമുക്ക് ഈ ദീന് നിലനിൽക്കുള്ളൂ. എനിക്ക് വേണ്ടി തരണ്ട. ഒരൊറ്റ കാര്യം ഞാൻ പറയാം, ഈ യജു പാർക്കിൽ നടക്കുന്ന മുഴുവൻ പിരിവുകളും ഇത് എനിക്കോ എന്റെ കുടുംബത്തിനോ എന്റെ കാര്യത്തിനോ വേണ്ടിയോ ഒരൊറ്റ കാശ് പോലും ഇന്ന് വരെ ഞാൻ ചെലവാക്കിയിട്ടില്ല. ചെലവാക്കേണ്ട ആവശ്യവും എനിക്കില്ല. അള്ളാഹുവിനാമത്തീരവനാണ്. ഞാൻ നിങ്ങളോട് പറയുന്നേ, നിങ്ങളുടെ സ്വർഗം, നിങ്ങൾക്ക് സ്വർഗത്തിന് വേണ്ടി അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി, നിങ്ങളുടെ ഖബറിൽ നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി, നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളടുക്കൽ അവിടുത്തെ മഹബ്ബത്ത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ സംഭാവന ചെയ്താൽ മതി. അല്ലാതെ ഇനി തങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരണ്ട. തങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാ, നിങ്ങളുടെ സ്വർഗത്തിന് വേണ്ടിയാ, നിങ്ങളുടെ ആഹാരത്തിന് വേണ്ടിയാ, നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാ, നിങ്ങളുടെ പവിത്രതയ്ക്ക് വേണ്ടിയാ, നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയാ, എന്റെ വിജയത്തിന് വേണ്ടിയല്ല എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ കെട്ടിപ്പടുക്കുന്ന വിഷയത്തിൽ ഈ ആശ്രാദ പരിശ്രമം നടത്തുമ്പോൾ തങ്ങളോടൊപ്പം ഒന്ന് ഒന്നിച്ചു നിന്നാൽ നാളെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളടുത്ത് പോയിട്ട് പറയാം, ഞങ്ങളും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയാനുള്ളൊരു ചാൻസ്. അത് വേണോ വേണ്ടേ എന്ന് നിങ്ങൾ ആലോചിക്കുക. നമ്മുടെ ഇവിടുത്തെ താജുൽ ഉലമാ സൗദം തുടങ്ങിയതിന് ശേഷം ഒരൊറ്റ ദിവസം അതിന്റെ പണി നിന്നിട്ടില്ല. അൽഹംദുലില്ലാ, താഴത്തെ ഫ്ലോറ് ഏതാണ്ട് ഫിനിഷായി കഴിഞ്ഞു. വലിയൊരു എമൗണ്ട് കടത്തിലാണ്. എല്ലാരും എഴുന്നേറ്റക്കും. എണീക്കാൻ കഴിയാത്തവരെണീക്കണ്ട. അപ്പൊ ആരും ഉറങ്ങിയിട്ടില്ല. അപ്പോ ഈ മുഹറത്തിൽ ഞാൻ പറയുന്നത്, അതിനാ ഞാൻ മുഹറം എന്നൊക്കെ പറഞ്ഞു, ഈ മുഹറത്തിൽ ഞാൻ പറയുന്നത്, ഈ വർഷം മുഴുവനും നമുക്ക് രോഗത്തിൽ നിന്ന് ശിഫ കിട്ടണം, കച്ചവടത്തിൽ ലാഭമാകണം, മശക്കത്ത് അടങ്ങിയത് ആഫത്തുകളിൽ നിന്ന് രക്ഷപ്പെടണം. അതിനുവേണ്ടി ഞാൻ ഒരൊറ്റ ഓഫറാണ് നിങ്ങളോട് പറയുന്നത്.
നിങ്ങളെല്ലാരും ആരും പേരോ ഫോൺ നമ്പറോ എടുക്കുന്നില്ല. നിങ്ങൾ സ്വയം ചെയ്താൽ മതി. വെറും 1000 രൂപ 1000 രൂപ കൊടുക്കാൻ കഴിവില്ലാത്തവർ ആരും കൊടുത്തില്ല എനിക്കറിയാം. 1000 രൂപ കൊടുക്കാൻ സന്നദ്ധരുള്ള ആളുകൾ ഒന്ന് കൈവന്ദിച്ച 1000 രൂപ കൊടുക്കുന്നവരൊക്കെ കൈവന്ദിക്കുക. ഇനി അപ്പൊ ഇനി ഞാൻ പറയില്ല, ഒറ്റ പറച്ചില്ല. 1000 രൂപ കൊടുക്കാനുള്ളവരും ഒന്ന് പൊന്തിച്ച കൈ എല്ലാരും. 1000 രൂപ നിങ്ങളെ ഫോൺ നമ്പർ ദൂരാ നിങ്ങളോട് ചോദിക്കൂല. അടുത്ത മാസമോ അതിന് മുന്നത്തെ മാസമോ 2 മാസം ടൈം തരുന്നു, അതിനിടയ്ക്ക് ഇവരെ കൊണ്ടുവന്നിട്ട് കൊടുത്തോളണം. എത്ര ചോദിച്ചു? ഒന്ന് പൊന്തിച്ചാ പൊന്തിച്ചാൽ ഒന്നുകൂടി എനിക്ക് വേണ്ടി പൊന്തിക്കും. എല്ലാത്തിനും പൊന്തി 1000 രൂപ കൊടുക്കാൻ കഴിയാത്തവരുണ്ടോ? ഇത് ഞാൻ പറഞ്ഞുവല്ലോ, നാളെ റബ്ബിന്റെ മുമ്പിൽ, എനിക്കല്ല റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾക്ക് ഗുണമാണോ അതിന് വേണ്ടി. അൽഹംദുലില്ലാ, 2000 രൂപ ആര് ചോദിച്ചാൽ 2000. അപ്പൊ നിങ്ങളൊക്കെ കൊടുക്കാൻ തയ്യാറ് അല്ലേ? ഇപ്പൊ ഉള്ളവർ ഇപ്പൊ കൊടുത്തോ, അടുത്താഴ്ച കൊടുത്തോ. ഇതെന്തിനാന്നറിയോ? നിങ്ങളുടെ ആഖിറ രക്ഷപ്പെടാൻ വേണ്ടി ഇവിടെ കെട്ടിയ താജുല മാ സൗദത്തിന്റെ പണിക്ക് വേണ്ടിയാണ് ഈ പൈസ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്. ഇപ്പുള്ളവർ ഇപ്പൊ തന്നെ വേഗം തന്നെ കൊറേ കാര്യങ്ങളുണ്ട്. അത് വായിച്ചാൽ നമ്മൾക്ക് നാളെ നേരം കൊടുക്കും. ഒരുപാട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടും തന്നിട്ടുണ്ട്. ഈ പൈസ ഉള്ളവർ തന്നാ മതി, മറ്റുള്ളവര് കൈപിടിക്കുന്നവരാരും പറഞ്ഞതിനുള്ള അവസരം ഞാൻ തരുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനമായ ഒരു ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. നമ്മുടെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഗൾഫിൽ നിന്ന് നമുക്ക് നമ്മുടെ ചാരിറ്റിന്റെ ഭാഗമായി ലഭിച്ച കുറച്ച് കാശുകള് നമ്മുടെ കാസർഗോഡ് താലൂക്ക് മുഷാവറ സെക്രട്ടറി, അദ്ദേഹം MP നക്കരാജ എന്നറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, ഒരു സുന്നത്തി ജമാഅത്തിന്റെ നല്ല പ്രവർത്തകരുമാണ്. അദ്ദേഹത്തിന്റെ മരുമകൾ ബാപ്പ ഇല്ലാത്ത ഒരു സാധു കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി ഒരു ധനസഹായം ഇവിടെ നൽകുന്നു. അത് ആ ധനസഹായം നൽകാൻ വേണ്ടി നമ്മുടെ അഷ്റഫ് സാദി, നമ്മുടെ ഒക്കെ നേതാവാണല്ലോ, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു അത് ഏറ്റുവാങ്ങാൻ വേണ്ടി. ബന്ധപ്പെട്ട അക്ബർ പിന്നെ ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഇത് വായിച്ചാൽ തീരൂല, 100 കണക്കിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമുക്ക് പള്ളിക്ക് 100 ജാക്ക് സിമെന്റ് കഴിഞ്ഞ ആഴ്ച തന്ന ആളാണ് അവർക്ക് വേണ്ടിട്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ഐശ്വര്യവും വറക്കത്തും കൊടുക്കട്ടെ. അള്ളാഹു കച്ചവടത്തിൽ അഭിവൃദ്ധി കൊടുക്കട്ടെ. അത് ഇവിടെ നിന്ന് 2-3 ആള് നിന്നാ മതി. ദുആ ചെയ്യുന്നതിന്റെ മുമ്പ്
ഒരു പ്രധാന കാര്യം നമ്മുടെ കേന്ദ്ര മുശാവറ അംഗം കുമരം പുത്തൂർ ഉസ്താദ് മരണപ്പെട്ട വാർത്ത എല്ലാവർക്കും അറിഞ്ഞതാണ്. അതുപോലെ ഒരുപാട് മരണ വാർത്തകൾ ഈ അടുത്തായി നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ മരിച്ചവരില്ലേ, അടുത്തായിട്ട് മരണപ്പെട്ടു പോയവരുണ്ട്. അതുപോലെ സഖാഫിയ 6000 ചില്ലാന മെമ്പർമാരിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒന്ന് രണ്ട് ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അവർക്ക് വേണ്ടിയും എന്റെ നാട്ടിൽ ഈ അടുത്തായി മരണപ്പെട്ടു പോയ ഒന്ന് രണ്ടാളുടെ അവർക്ക് വേണ്ടിയും ഈ നിൽക്കുന്ന ഇരിക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകളെ ഭാഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ആ മരണപ്പെട്ടു പോയവർക്കുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റൊന്നുമില്ല. ഈ സമയത്ത് റബ്ബിനോട് ദ്വാരക്കുക. ആ സഹദിയയിൽ ഇന്ന് അപകടത്തിൽ ഒരു കുട്ടി മരിച്ചുപോയി, നല്ലൊരു പൊന്നുമോൻ. അല്ലാ, ആ പൊന്നുമോന്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ കണ്ടപ്പോൾ ഞാൻ കരഞ്ഞുപോയി. സുബ്ഹാനല്ലാഹ്, എന്തൊരു മുഞ്ചുള്ള മോൻ അപകടത്തിൽ മരിച്ചുപോയി. ഇന്നത്തെ സംഭവം ജോയിക്കോട്ടെ ഉസ്താദിന്റെ മകൻ രോഗിയാണ്. ഇങ്ങനെ സ്ത്രീകളുടെ ഭാഗത്തേക്ക് ഞാൻ 1000 രൂപയുടെ ഒരു വിഷയം പറഞ്ഞത് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. സ്ത്രീകളുടെ ഭാഗത്തേക്ക് ഒരു ബക്കറ്റും കൊടുത്തിട്ട് അയക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ആ കുട്ടിയോട് പറയുകയോ എഴുതി തരുകയോ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. ഇവിടെ സ്വർണങ്ങളും അരിക്കത്തുകളൊക്കെ തന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ച, ഇവിടെ ജനറേറ്റർ കൊണ്ടുവരുന്ന സമയത്ത് ആദ്യമായി 33,000 രൂപ സംഭാവന ചെയ്തത് ഒരു സ്ത്രീയാണ്. അവിടെ അവരുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് വളരെ നിസ്സീമമായ സഹായങ്ങളും സഹകരണങ്ങളും ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അത് ഇനി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ പെൺമക്കളെ, എന്റെ സഹോദരിമാരെ, ഇതാ ഇപ്പൊ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ഈ സൗദത്തിന്റെ പണി തീർക്കണം. നിങ്ങളെല്ലാം ഒന്ന് അകമഴിഞ്ഞ് സഹായിക്കും. ഈ മുഹറത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ മുഹറ മാസത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, എന്റെ പെൺമക്കൾ കല്യാണ പ്രായമെത്തി ഒരു പുതിയാപ്പിളക്ക് വേണ്ടി കാത്തി നിൽക്കുന്ന ബേജാറാകുന്ന ആളുകൾ എത്രയോ ഉണ്ട്. ഭർത്താവുമായി പിണങ്ങി നിൽക്കുന്നവരുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ വിഷമങ്ങളും വിവിധങ്ങളായ പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് എല്ലാം ഇൻഷാ അല്ലാഹ് ഈ സാധുവായി ഞാൻ ഇപ്പോൾ തന്നെ ദുആ ചെയ്യും. അല്ലാഹു അത് ഏറ്റെടുത്ത് റാഹത്താക്കി തരും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കലണ്ടർ എല്ലാരും വാങ്ങണം. അത് ഹിഫ്ളുൽ ഖുർആൻ കുട്ടികളുടെ വകയാണ്. നമ്മുടെ മജ്ലിസിന്റെ ഹിഫ്ളുൽ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന കുട്ടികളുടെ എല്ലാരും വാങ്ങണം. നിങ്ങളെ കയ്യിൽ എന്തുണ്ട് അത് കൊടുത്താൽ കണക്കൊന്നുമില്ല. ഇനി കയ്യിലൊന്നും ഇല്ലേ, ഒരു കലണ്ടർ വാങ്ങിയിട്ട് പുരയിൽ കൊണ്ടുവെക്കണം. അത് തങ്ങളുടെ കലണ്ടറാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ആരും കലണ്ടർ വാങ്ങാതിരിക്കണ്ട. ഉള്ളത് കൊടുത്ത ഞാൻ പറഞ്ഞല്ലേ, 75,000 രൂപയോളം ചെലവായിട്ട് അടുപ്പിച്ച കലണ്ടറാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ മതി. അതിന് പൈസ ഒന്നുമില്ല. ആ കലണ്ടർ മജ്ലിസിനെ അങ്ങ് തൂങ്ങി കാണുമ്പോ തങ്ങളെ ഓർമ്മയാവും. അപ്പൊ തങ്ങൾക്ക് നിങ്ങളെ ഓർമ്മയാവും. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടെ ഓർമ്മയുണ്ടാവും. എന്നീ സമയത്ത് പറയുകയാണ്, ഫാത്തിഹാവും 11 കുൽഹു അല്ലയും കുറച്ച് സലാത്ത് ചൊല്ലി നമുക്ക് ദുആറക്കാം. അതിനിടക്ക് നിങ്ങളെല്ലാരും ഈ സലാത്ത് ചൊല്ലിനിടക്ക് ആരും പോകല്ല. കാരണം വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നിങ്ങൾക്ക് ദുആ വേണ്ടെങ്കിലും നിങ്ങൾ ആമീൻ ചൊല്ലി പോയിക്കോ. എനിക്ക് പറയാനുള്ളത് അതാ, ഈ ഇടക്ക് പോകുന്നവര് നിങ്ങൾ പോണ്ട, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ദുആ വേണ്ട, എന്നാ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ഇരിക്കൂ. അതുകൊണ്ട് ആരും പോകാൻ പാടില്ല. എല്ലാവരും ദുആ കഴിഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. ഒരു ഫാത്തിഹാവും 11 ഖുൽഹുവല്ലയും കുറച്ച് സലാത്തു ചൊല്ലി ഈ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടിയൊക്കെ നമുക്ക് ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. നമ്മുടെ മെമ്പർ ആജവ് മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ കയ്യിൽ കരുതിയിരിക്കുന്ന വെള്ളവും എണ്ണയും കൽക്കണ്ടിയും മറ്റെല്ലാം നിങ്ങൾ അതിന്റെ മൂട് അതിന്റെ മുച്ചി എടുത്തിട്ട് മെല്ലെ കൊണ്ടുവരണം. ആ ഒന്നിച്ചു കൊണ്ടുവന്നാ മതി. നിങ്ങൾക്ക് ഞാൻ മന്ത്രിച്ചു തരാം. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم.
قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله الصلاة على النبي والسلام على الرسول الشفيع المبتهي والحبيب العربي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول فرشد مكة إلتنم فريبورن عمل جلجينم نبي متين ونقاننم توفيق تايا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أنت أم أم أب ما رأينا فيما مثل حسنك كت يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد എല്ലാ ഗുണങ്ങൾ നേടുവാൻ കൂറ്റങ്ങളെല്ലാം നീങ്ങുവാൻ ബദരീങ്ങളെ ബർക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹ് ലാ ഇലാഹ الله محمد رسول الله أنت منجينا غدا أنت منجينا غدا من شفاعتك الصفا ملنا مثلك يا سيدي خير النبي لا
ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാ സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും തൗഫീഖ് തായ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാ പരിപൂർണ അമലുകൾ ചെയ്യണം നബി മുത്തിനെ ഒന്നു കാണണം തൗഫീഖ് തായ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളുറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ് ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളുറത്തിൽ ചെന്നേത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ് വാഹലിൽ കുബത്തിൽ ഖൽറായി കുബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തൽ ഐനൈനി ആരംഭപ്പൂവായ മുത്തു നബിയുടെ മജ്ലിസിൽ വന്നേത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നേത്തി വാഹലിൽ കുബത്തിൽ ഖദ്റായി കുബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തൽ ഐനൈനി മൽജവ മൻജവ മുർതാഹൽ മുസ്താഖി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി ആരംഭപ്പൂവായ മുത്തു നബിയുടെ മജ്ലിസിൽ വന്നേത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നേത്തി സല്ലി വസല്ലിം അലൈഹി യാ റബ്ബന അസ്ക സ്വലാത്തില്ലാ അദ്വമ നഹ്മദു യാ അല്ലാഹ് ആരംഭപ്പൂവായ മുത്തു നബിയുടെ റൗളയെ കണ്ടേത്തി ഞങ്ങൾക്ക് സന്തോഷം കൊളിരേത്തി ഹുബ്ബം വാ ശൗകയ്യാ റഹ്മത്തൽ ആലമീൻ ജിനാക സല്ലല്ലാ അലൈക ദായിമൻ സല്ലല്ലാ ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളുറത്തിൽ ചെന്നേത്താ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ يا حي يا قيوم يا حي يا قيوم
يا سلام يا دائم يا هادي يا ذا الجلال والإكرام يا غني يا الله أرحم الراحما يا سيدا يا ملك الملوك يا الله അല്ലാഹുവേ ഞങ്ങൾ പാപികളാണ് ഞങ്ങൾ പാപികളാണ് ഞങ്ങൾ ദോഷികളാണ് റഹ്മാനെ റഹ്മാനായ റബ്ബേ ഞങ്ങൾ ഓതിയ ഖുർആൻ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് ദിക്ർ അല്ലാഹുവേ ഞങ്ങൾ പറഞ്ഞ വാദം ഞങ്ങൾ ചെയ്ത സംഭാവന എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ അല്ലാഹുവേ ഈ സദസ് നീ ഒരു കബൂലിയത്തിന്റെ സദസ്സാക്കി മാറ്റണേ അല്ലാ നീ സ്വീകരിക്കപ്പെട്ട മജ്ലിസാക്കണേ അല്ലാ നീ സ്വീകരിക്കപ്പെട്ട മജ്ലിസാക്കണേ അല്ലാ നീ സ്വീകരിക്കപ്പെട്ട മജ്ലിസാക്കണേ അല്ലാ അല്ലാ നിന്റെ ഈ സഖാഫിയ റാതീവിന്റെ സദസ്സിനെ ആശ്രയിച്ചു കൊണ്ടുവന്ന പൊട്ടന്മാരായ വായി വരാത്ത ഈ മക്കളുണ്ട് റഹ്മാനെ പതിനാല് വർഷം പൊട്ടനായി ജീവിച്ച ഒരു കുട്ടിക്ക് നാക്ക് ഈ സഖാഫിയ റാതീവിൽ വെച്ച് നീ സംസാരിപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ നീ മുമ്പ് സംസാരിപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ യാ മുതകല്ലിമു യാ അല്ലാ യാ മുതകല്ലിമു യാ അല്ലാ യാ മുതകല്ലിമു യാ അല്ലാ സംസാരശേഷി കൊടുക്കുന്ന അല്ലാ നാവിന് ശക്തി കൊടുക്കുന്ന അല്ലാ അല്ലാഹുവേ ഈ മക്കൾക്ക് നീ സംസാരശേഷി കൊടുക്കണം റഹ്മാനെ നീ സംസാരശേഷി കൊടുക്കണം റഹ്മാനെ റബ്ബേ ഞങ്ങൾക്കാർക്കും അതിനുള്ള കഴിവില്ല റഹ്മാനെ കാതും കണ്ണും മൂക്കും നിന്റെ നിഅമത്തുകളാണ് അല്ലാ അല്ലാഹുവേ ഇത്തരെയും ജനങ്ങളുടെ ഈ ബർക്കത്ത് കൊണ്ട് ഈ സഖാഫിയ റാതീവിന്റെ ഹക്ക് കൊണ്ട് എന്റെ മശായിഖന്മാരുടെ അർവാഹികൾ ഇവിടെയുണ്ട് അല്ലാ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ മുതൽ വാപ്പ വരെയുള്ള മുഴുവൻ മശായിഖന്മാരുടെയും ബർക്കത്ത് കൊണ്ട് ആബായിന്റെ ഹക്ക് കൊണ്ട് വഹിയുദ്ദീൻ ഷെയ്ഖ് തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഉള്ളാളൻ സയ്യിദ് മദനി ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് ഹസനു സഖാഫ് ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് ഏർവാടി ഉപ്പാപ്പാന്റെ അബൂദായിർ ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് അജ്മീർ ഹാജ ഉപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ അല്ലാഹുവേ മണവാട്ടി വീവിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ കാര്യം സ്വീകരിക്കണേ അല്ലാ ദുആക്കി ചാപത്ത് തരണേ അല്ലാ മശക്കത്ത് മാറ്റി തരണേ അല്ലാ കിഡ്നി സംബന്ധമായ രോഗം ശിഫയാക്കണേ അല്ലാ കാലിന്റെ വേദന മാറ്റി തരണേ അല്ലാ കാതിന്റെ വേദന മാറ്റി തരണേ അല്ലാ തലന്റെ വേദന മാറ്റി തരണേ അല്ലാ മനുഷ്യന്റെ വേദന മാറ്റി തരണേ അല്ലാ മനസ്സിന്റെ വേദന മാറ്റി തരണേ അല്ലാ റഹ്മാനെ പിടിപെട്ട രോഗത്തിന് ഷാഫിയായ കാഫിയായ റബ്ബേ നീ ശിഫയാക്കണേ അല്ലാ യാ ഷാഫിയ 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 അല്ലാ അല്ലാഹുവേ നീ ഞങ്ങളെ കാണുന്നുണ്ട് അല്ലാ ഞങ്ങളെ നീ കാണുന്നുണ്ട് അല്ലാ ഞങ്ങളെ നീ നോക്കുന്നുണ്ട് അല്ലാ റബ്ബേ എത്ര രോഗികളാണ് ഞങ്ങൾ കൺമുമ്പിൽ അല്ലാ എത്ര രോഗികളാണ് ഞങ്ങൾ കൺമുമ്പിൽ അല്ലാ അല്ലാഹുവേ നീ ശിഫയാക്കണേ അല്ലാ എന്റെ ശിഫയല്ലാതെ മറ്റൊരു ശിഫ ഞങ്ങൾക്കില്ല ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങളെ ഭാര്യമാര് ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ സഹായിച്ചവർ നിന്റെ ശിഫയല്ലാതെ മറ്റൊരു ശിഫ ഞങ്ങൾക്കില്ല ഞങ്ങളെ കൺമുമ്പിൽ എത്രയോ നിരവധി രോഗികളെ നീ ശിഫയാക്കി കാണിച്ചിട്ടുണ്ട് റഹ്മാൻ നിലനിർത്തണേ അല്ലാ ഏത് ശത്രുവിനെയും നിലം പരിശാക്കണേ അല്ലാ ആ ശത്രുവിന്റെ ശർറ് ഞങ്ങളിലേക്ക് ഏൽപ്പിക്കല്ല അല്ലാ അവരിലേക്ക് തന്നെ നീ മടക്കണേ അല്ലാ റബ്ബേ നിന്റെ ദീനിന്റെ സ്ഥാപനം നീ കാത്തുരക്ഷിക്കണേ അല്ലാ നിന്റെ ദീനിന്റെ അഹിരുകാരെ നീ കാത്തുരക്ഷിക്കണം അല്ലാ ഞങ്ങളുടെയും പരസ്പര സൗഹാർദ്ദം ഞങ്ങളുടെയും മറ്റു മതക്കാരുടെയും പരസ്പര സൗഹാർദ്ദം തരണേ അല്ലാ
മറ്റിതര സഹോദരികൾ സഹോദരന്മാർ ഇവിടെ വരുന്നുണ്ട് റഹ്മാനെ. ഈ സാധുവായ എന്നെ ആശ്രയിച്ച് എന്റെ അടുക്കലേക്ക് വരുന്നുണ്ടല്ലോ. അവരുടെ മുഴുവൻ രോഗങ്ങളും നീ ശിഫയാക്കണേയല്ലോ. അവരുടെ ഞങ്ങളുടെ ഈ സമ്പത്ത് നീ ബർക്കത്തുള്ളതാക്കണേയല്ലോ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളുടെ ഇടയിൽ നല്ല പിരിസപ്പാട് നിലനിർത്തണേയല്ലോ, സൗഹാർദ്ദം നിലനിർത്തണേയല്ലോ, മൈത്രി നിലനിർത്തണേയല്ലോ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ചൂപാർക്കിന് നീ ഉയർത്തണേയല്ലോ, ഞങ്ങളെ മജ്ലിസിന് നീ ഉയർത്തണേയല്ലോ. ഞങ്ങൾ ഇവിടെ തുടങ്ങി വെച്ച നിന്റെ ഖിദ്മത്ത്, നിന്റെ ഖിദ്മത്ത് ദീൻ, അല്ലാഹുവേ ആ ഖിദ്മത്ത് നീ ഏറ്റെടുക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ബലഹീനരാ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങൾ തന്ത്രമുള്ള അല്ലാത്തവരാണ്, ഞങ്ങൾ പാവികളാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തന്ത്രം കാണിച്ചു തരണേ അല്ലാ, ഞങ്ങൾക്ക് ഹിക്മത്ത് പഠിപ്പിച്ചു തരണേ അല്ലാ, ഞങ്ങളെ പരിപാടി വിജയിപ്പിക്കണേ അല്ലാ, ഞങ്ങളുടെ രോഗം ശിഫയാക്കണേ അല്ലാ, ഞങ്ങളുടെ സിഹ്ര ബാധ്യരാക്കണേ അല്ലാ, ഞങ്ങളെ കണ്ണീര് കരിച്ചു കളയണേ അല്ലാ, ഞങ്ങളെ കിഡ്നിയിലുള്ള കല്ല് പോക്കിക്കളയണേ അല്ലാ, ഞങ്ങളെ വയറ്റിലുള്ള കല്ല് പോക്കിക്കളയണേ അല്ലാ. റഹമുറഹിമായ അല്ലാ, കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി ആശിക്കുന്ന എത്രയോ ദമ്പതികളുണ്ട്, എത്രയോ ആണുപെണ്ണിവിടെയുണ്ട്. അല്ലാഹുവേ, നീയാണ് ഖാലിഖ് അല്ലാ, നീയാണ് ഖാലിഖ് അല്ലാ. അല്ലാഹുവേ, അവർക്ക് നീ സന്താനത്തെ കൊടുക്കല്ലാ, നീ സന്താനത്തെ കൊടുക്കല്ലാ, നീ സന്താനമാക്കി കൊടുക്ക റഹ്മാൻ. റഹ്മാനായ റബ്ബേ, 28, 30, 32 പ്രായമായ പെൺകുട്ടികളുണ്ട് റഹ്മാനെ. ഈ സാധുവായ എന്റെ ദുആക്ക് ആമീൻ ചൊല്ലാൻ വേണ്ടി ഇവർ കാത്തു നിന്നിട്ടുണ്ട് റബ്ബേ. റബ്ബേ, അവരെ കണ്ണു നീരി നീരി പൊഴിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ, നീ അവരെ ബേജാറാക്കിക്കല്ല അല്ലാ. എത്രയും പെട്ടെന്ന് റബ്ബേ അവർക്ക് കുഫുവത്തായ ഭർത്താക്കന്മാരെ കൊടുക്കണം റബ്ബേ, അവർക്കിടയൊത്തതായ ഭർത്താക്കന്മാരെ കൊടുക്കണം റബ്ബേ. അർഹമുർ റഹീമായ റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് രോഗമുണ്ട് റബ്ബേ, രോഗമുണ്ട് റബ്ബേ, രോഗികളാണ് റബ്ബേ. അവരെ രോഗമെന്തെന്ന് ഡോക്ടർമാർക്ക് പോലും അറിയുന്നില്ല റബ്ബേ. അല്ലാഹുവേ, നീ ശിഫയാക്കണേ, നീ ശിഫയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബ്, ഞങ്ങളെ സഹായിക്കുന്ന നിരവധി ആളുകളുണ്ട് അല്ലാ, ഞങ്ങളെ സഹായിക്കുന്ന എത്രയോ ആളുകളുണ്ട് റഹ്മാനെ. അതിൽ മുസ്ലിമും അമുസ്ലിമും ഉണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെ മുഴുവൻ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ, അവരുടെ സിഹ്ര നീ ബാത്തിലാക്കണേ അല്ലാ, അവരുടെ അടങ്ങീറ് നീ നീക്കി കൊടുക്കണേ അല്ലാ, അവരുടെയും ഞങ്ങളുടെയും കച്ചവടത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, കച്ചവടത്തെ നീ ലാഫ്സാക്കല്ല അല്ലാ, കച്ചവട നഷ്ടത്തിലാക്കല്ല അല്ലാ, കച്ചവടത്തിൽ അടങ്ങീറ് തരല്ല അല്ലാ, കച്ചവടത്തിൽ തടസ്സം തരല്ല അല്ലാ. റഹ്മാനായ റബ്ബെ, വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ വന്നവരുണ്ട് റബ്ബേ. അവരുടെ ആവശ്യം എന്താണോ നീ അറിയുന്നു അല്ലാ, നീ കാണുന്നു അല്ലാ, നീ കേൾക്കുന്നു അല്ലാ. എന്ത് ആവശ്യങ്ങളാണെങ്കിലും അതിനെ പൂർത്തീകരിച്ചു കൊടുക്കാൻ, അതിനെ വെട്ടിക്കൊടുക്കാൻ നീയല്ലാതെ മറ്റൊരു കഴിവുള്ളവൻ ഇവിടെ ഇല്ല അല്ലാ. അതുകൊണ്ട് അല്ലാ അല്ലാ അല്ലാഹുവേ, ആ ആവശ്യം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ ഉസ്താദുമാരുടെ തറജ നീ ഉയർത്തണേ അല്ലാ. ഈ മാസം 27 എന്റെ അമ്മോശം കാക്ക മരണപ്പെട്ടു പോയി കൊല്ലങ്ങളായി അല്ലാ, അവിടുത്തെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, അവിടുത്തെ ഖബർ നീ സ്വർഗത്തോപ്പാക്കണേ അല്ലാ, അവിടുത്തെ ഖബറിൽ നീ സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണേ അല്ലാ. അതുപോലെ ഞങ്ങളെ സംഘാടകന്മാർ, ഞങ്ങളെ പ്രവർത്തകർ, ഞങ്ങളെ ഉസ്താദുമാര് മരിച്ചുപോയി അല്ലാ.
ഇതുപോലെ സദസ്സിൽ ഒന്നിച്ച് കണ്ടവരൊന്നിച്ച് പ്രവർത്തിച്ചവരൊന്നിച്ച് ആമീൻ ചൊല്ലിയവർ ഈ മാസത്തിൽ ചൊല്ലി അടുത്ത മാസം ഉണ്ടാകുമോ ഞങ്ങൾക്കറിയില്ല. അല്ലാ ഞങ്ങൾക്കൊക്കെ ദീർഘായുസ് തരണേ, അല്ലാ ഞങ്ങൾക്ക് ദീർഘായുസ് തരണേ, അല്ലാ ഞങ്ങൾക്ക് ആഫിയത്ത് തരണേ, അല്ലാ ഞങ്ങൾക്ക് സിഹത്ത് തരണേ, അല്ലാ ഞങ്ങൾക്ക് ആയുരാരോഗ്യം തരണേ, അല്ലാ ഞങ്ങൾക്ക് ദീർഘായുസ് തരണേ, അല്ലാ ഞങ്ങൾക്ക് മശക്കത്ത് തരല്ല, അല്ലാ ഞങ്ങൾക്ക് വിഷമം തരല്ല, അല്ലാ ഞങ്ങൾക്ക് മശക്കത്ത് തരല്ല, അല്ലാ അർഹമുറാഹിമായ റബ്ബേ ഞങ്ങളെ മുസ്ലിം ഇസ്സത്തിനെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ മദ്രസകളെ സ്ഥാപനങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, പള്ളികളെ കാത്തുരക്ഷിക്കണേ അല്ലാ, ഇവിടെ ഇത്രയും സൗകര്യം ചെയ്തു തന്ന എല്ലാ ആളുകൾക്കും നീ സൗകര്യം ചെയ്ത് കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള ഞങ്ങളെ നിയമപാലകർ ഞങ്ങൾക്ക് അനുഗ്രഹമാണ് റബ്ബേ, അവർക്ക് ആ നല്ല ചിന്ത നീ കൊടുത്തു ഇനിയും അത് കൊടുക്കണേ അല്ലാ, റബ്ബേ ഞങ്ങളെ ചുറ്റുഭാഗത്ത് താമസിക്കുന്ന എല്ലാ ഓഫീസേഴ്സും റബ്ബേ ഞങ്ങൾക്ക് ഫേവറാണ് അല്ലാ, അവർക്ക് നീ നല്ലത് കൊടുക്കണേ അല്ലാ, അവരെ ജോലിയിൽ സമാധാനം കൊടുക്കണേ അല്ലാ, എത്രയോ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഓഫീസേഴ്സും ഇവിടെ വരുന്നുണ്ട് റബ്ബേ, റബ്ബേ അവർക്കൊന്നും അങ്ങോട്ട് കൊടുക്കാൻ ഞങ്ങളുടെ ഒന്നുമില്ല അല്ലാ, അവർക്ക് സമാധാനം കൊടുക്കണേ അല്ലാ, അവർക്ക് ശാന്തി കൊടുക്കണേ അല്ലാ, റഹ്മാനായ റബ്ബേ ഞങ്ങളെല്ലാവരും നിന്നോട് ചോദിക്കുന്നത് മറ്റൊന്നുമല്ല, ഈ ലോകത്ത് നിന്ന് വിട്ടുപിരിയുന്ന സമയത്ത് ഈ ലോകത്ത് ഞങ്ങളെ റൂഹിനെ പിടിക്കുന്ന സമയത്ത് അല്ലാഹുവേ ഞങ്ങൾക്കറിയില്ലാം തഹ്റുജുമിനും ദുന്യാ മുസ്ലിമത്തന്നം കഫറ ഇവിടുന്ന് എങ്ങനെയാണ് പോവുക എന്ന് ഞങ്ങൾക്കാർക്കും അറിഞ്ഞിട്ടില്ല. അല്ലാ ഈ സദസ്സിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഞങ്ങൾ അശ്രിതരെയും അല്ലാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് കാമിലായ ഈമാൻ കിട്ടി ഈ ലോകത്തോട് വിട പറയുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ, ഉൾപ്പെടുത്തണേ റഹ്മാനേ, ഉൾപ്പെടുത്തണേ റഹ്മാനേ, അബ്ബേ ഞങ്ങളെ മക്കളെ നീ സ്വാലിഹാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹാക്കണേ അല്ലാ, തെമ്മാടികളാക്കല്ല അല്ലാ, തെമ്മാടികളാക്കല്ല അല്ലാ, നിനക്ക് മാറി കാണിക്കുന്ന മക്കളാക്കല്ല അല്ലാ, അവരെ കൊണ്ട് ഇസ്സത്ത് നശിക്കുന്ന മക്കളാക്കല്ല അല്ലാ. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين امين برحمتك يا ارحم الراحمين يلا ماسو സാദാ തിങ്ങളോടൊപ്പം ഉംറക്ക് പോകുന്നുണ്ട്. രണ്ടു മാസം കഴിഞ്ഞാൽ മറ്റന്നാ പോകും പോലെ ഞാൻ തന്നെയും പോകുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെടുക. പ്രത്യേകിച്ച് ഒന്നുകൂടി പറയുന്നത്, പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഉണ്ടെങ്കിൽ ഉടനെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവർ പഠിക്കുക, ഫ്രീ ആണ്, കാശൊന്നുമില്ല, അവർ പഠിച്ചു പോയാൽ മതി, അല്ലാഹു തആല സ്വീകരിക്കുമാരാകട്ടെ. അസ്സലാമു അലൈക്കും. അടുത്ത മാസം നവംബർ 10-ാം തീയതിക്കാണ് സഖാഫിയ റാതീബ് നടക്കുന്നത്. അടുത്ത മാസം നവംബർ 10-ാം തീയതിക്കാണ് റബീഉൽ അവ്വൽ തുടങ്ങുന്നില്ല, സഫർ മാസത്തിലാണ്. എല്ലാവരും ഡയറിയിൽ കുറിച്ചു വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.